ഇന്നലെ മൂന്നാർ ടോപ്പ് സ്റ്റേഷനും മറ്റും എല്ലാം മാട്ടുപ്പെട്ടി ഡാം എല്ലാം അവിടെയൊക്കെ കണ്ട് കറങ്ങി തിരിച്ച് രാത്രി റൂമിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. 2 രാത്രി ഞങ്ങൾ ഇവിടെ ഈ റൂമിൽ താമസിച്ചു. വുഡ് പാലസ് റിസോർട്ട് കല്ലാർ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. റിസോർട്ട് നടത്തിപ്പുകാർ നല്ല വ്യക്തികളാണ്, നല്ല സഹകരണമായിരുന്നു ഞങ്ങളായിട്ട്. ആർക്കെങ്കിലും ഇവിടെ വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് കൊടുത്തേക്കാം. ഇവിടെ നിന്ന് തന്നെ നേരെ കൊച്ചിയിലേക്കാണ് പോകുന്നത്. ഞങ്ങളങ്ങനെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. വെള്ളം വലുതായിട്ടില്ല, വരുന്നില്ല, അതുകൊണ്ട് വലിയ രസമില്ല കാണാൻ. മഴക്കാലത്താണെങ്കിൽ നല്ല രസമുണ്ടാവട്ടെ. അങ്ങനെ ചീയപ്പാറ വെള്ളച്ചാട്ടം കണ്ട് ഞങ്ങളവിടെ നിന്ന് വിട്ടു. നമ്മളങ്ങനെ റോഡ് സൈഡ് വെള്ളം കുടിക്കാൻ നിർത്തിയപ്പം അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു, ഈ മാമലക്കണ്ടം വഴി കോതമംഗലത്തേക്ക് പോവാണ്, ഒരുപാട് കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ വഴി ഞങ്ങളങ്ങനെ പോവാണ്. നല്ല അടിപൊളി വനയാത്ര, ഫുള്ള് വനങ്ങൾ തന്നെ. അങ്ങനെ മാമലക്കുണ്ട് വഴി കോതമംഗലത്തേക്കൊരു ജംഗിൾ സഫാരി. പതുക്കേല് പോകുന്നില്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ല, ഞാൻ നിന്നെ കണ്ടിട്ട് ഞങ്ങൾ പോയിക്കോളാം എന്ന് പറഞ്ഞു. ഇതിലൊക്കെ ആൾക്കാർ നിർത്തുന്നുണ്ടോ? നമുക്കൊന്ന് നിർത്തിയാലോ? ഇത് നമ്മൾ വയനാട്ടിൽ പോയ ആ ഒരു ഇതുണ്ടല്ലേ അല്ലേ? അത് അയാളെ കണ്ടുകൊണ്ട് അതെ അതെ അതെ. ആന വീൽ ചെയർ ഉണ്ടോ തിരിച്ചു. ആനേന്റെ കാലിലടക്കേ പോവാ. അത് ആനേന്റെ സ്പീഡ് ഞാൻ കണ്ടു. നാട്ടാരെ നമ്മൾ സൗകര്യത്തിൽ വായിക്കണം. സൂപ്പർ സ്ഥലം അല്ലേ? അതന്നെ, ഇത്തിരി പമ്പിച്ച് നഷ്ടാൻ വേണ്ടിട്ടാ. ഇത് വഴി ഇത് നേരെ കോതമംഗലത്തേക്ക് രാഗൂസ് വേൾഡ് അത് മാറ്റി പിന്നെ പേര് മാറ്റി എന്നാലും ഇതെല്ലാം നോക്കി പറക്കുണ്ടാലോ അല്ലേ? എടാ ഇതെല്ലാം വീഡിയോയില് വെച്ച് പണി കൂട്ടിത്തരേ. അല്ല, ഇത് കൊറേ ഉണ്ടാകുമ്പോ എനിക്ക് കാണിച്ചു കൊടുക്കില്ല.
എന്തൊരു ഇറക്കാണത്. മച്ചാനെ പൊളിയാണല്ലോ, അങ്ങനെ പറയും അല്ലേ? ഞാൻ നിങ്ങളെ വീഡിയോ ആരും കാണൂല. അതന്നെ, കൊറേ ബോളന്മാർ വണ്ടി വെച്ചേക്കുന്നു. അത് ഞാൻ വേണം പറയാ. നിങ്ങൾ നാനോ മച്ചാന്നാക്കി അല്ലേ? നാനോ മച്ചാൻ. ലുലു മാളൊക്കെ ഒന്ന് കറങ്ങാൻ പോണം. ഞങ്ങളങ്ങനെ റൂമിലെത്തി ഒന്ന് ഫ്രഷായിട്ട് ലുലു മാളിൽ വന്നു. ലുലു മാളിലെത്തി ലുലു മാളിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. കണ്ടിട്ട് മെട്രോയിലൊന്ന് കയറണം. മെട്രോയിൽ കയറി ഞാൻ മുന്നേ വന്ന് മെട്രോയിലും ലുലുവൊക്കെ കയറിയതാണ്. അനീഷ് ആദ്യമായിട്ടാണ്. അപ്പം അങ്ങനെ അനീഷിനെയും കൂട്ടി ഒന്ന് മെട്രോയിലൊക്കെ ഒന്ന് കയറി. രഞ്ജി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അവൻ ടിക്കറ്റ് എടുത്ത് വന്നു. എനിക്കും അനീഷിനും ടിക്കറ്റ് വേണ്ട. മെട്രോ ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്യാണ്. രാവിലെ മുതലേ ഉള്ള ഇരുത്തായതുകൊണ്ട് അനീഷൊക്കെ നല്ലോണം ടയേർഡായിട്ടുണ്ട്. കൊച്ചി മെട്രോയിൽ കൂടിയുള്ള യാത്ര ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. മെട്രോയിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഞാനര മണി കഴിഞ്ഞിട്ടാ കുറച്ചും കൂടെ ഇട്ടതാ. കേട്ടോ ഇങ്ങോട്ടോ കൂടാ. ഗുൾഫി ഷോപ്പിൽ നിന്ന് ഓരോ ഗുൾഫി കഴിച്ചു. കൊച്ചിയുടെ രാത്രി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഞങ്ങൾ രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. രാവിലത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് വിടുകയാണ്. ഇന്ന് തന്നെ നാട് പിടിക്കണം. കപ്പലുണ്ടല്ലോ അവിടെ.
സ്പീഡ് വിട്ട് ആ ആ അങ്ങനെ ഞങ്ങളങ്ങനെ കൊച്ചിയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്, കാസർഗോഡേക്ക്. ഇനി നാട്ടിലെത്തുമ്പം ഒരുപാട് വൈകും, രാത്രിയാവും. ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പ് അടിപൊളിയായിരുന്നു. തിരിച്ച് പോകുമ്പോൾ 2-3 ചങ്ങായിമാരൊക്കെ കാണാനുണ്ട്, അവരൊക്കെ കണ്ട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.